നമസ്കാരം. എ സി വി ന്യൂസിൻ്റെ ലീഡേഴ്സ് ചോയ്സിൽ ഇന്ന് ഞാനാണ് അതിഥി. എല്ലാവർക്കും സ്വാഗതം. സിനിമയെ ഞാനൊരു വിനോദോപാധിയായിട്ടല്ല കാണുന്നത്. ആധുനിക ജീവിതത്തിൽ സിനിമയ്ക്ക് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. ഈ കാലഘട്ടത്തിൻ്റെ കല എന്നുള്ള നിലയിൽ സമസ്ത മേഖലയെയും സ്വാധീനിക്കാനുള്ള ശേഷി സിനിമയ്ക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നു. വ്യക്തിപരമായിട്ട് ഞാൻ വളരെ കൊച്ചിൽ തന്നെ സിനിമയുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. എല്ലാ തരം മലയാള സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്. മലയാള സിനിമ മാത്രമല്ല, മിക്കവാറും ഇന്ത്യൻ സിനിമകളെല്ലാം കണ്ടിട്ടുള്ള ഒരു എളിയ ആസ്വാദകനാണ് ഞാൻ. തിരുവനന്തപുരത്തെ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ഒരു സ്ഥിരം പ്രേക്ഷകൻ കൂടിയാണ് ഞാൻ. സിനിമ നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ, വ്യക്തികളുടെ ജീവിതത്തെ എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് എന്ന ചോദ്യം ധർമ്മസംഘടന ഉണ്ടാക്കുന്നതാണ്. കാരണം ഒരുപാട് സിനിമകൾ ഇഷ്ടപ്പെട്ടതായിട്ടുണ്ട്. പക്ഷേ മലയാളത്തെ സംബന്ധിച്ച് ചോദിച്ചാൽ എനിക്കൊരു സംശയവുമില്ലാതെ പറയാൻ വേണ്ടി കഴിയും, തകഴി ശിവശങ്കരപ്പിള്ളയുടെ നോവലിനെ ആസ്പദമാക്കി രാമു കാര്യമായിട്ട്, എൻ്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ശ്രീ രാമു കാര്യമായിട്ട് സംവിധാനം ചെയ്ത ചെമ്മീനാണ് എനിക്ക് ഏറ്റവും ഏറെ ഇഷ്ടപ്പെട്ട സിനിമ. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ചെമ്മീൻ എന്ന സിനിമ നമ്മുടെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എല്ലാ തലത്തിലും പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ഒരു നിരയായിരുന്നു ചെമ്മീൻ്റെ ശില്പികൾ. ഐ വി ശശി സംവിധാനം ചെയ്ത ഒരു സിനിമയായിരുന്നു അങ്ങാടി. വലിയ കലാമൂല്യമുള്ള സിനിമ എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ അതിനകത്ത് ശ്രീ ജയൻ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം, കോഴിക്കോട്ട് അങ്ങാടിയിലെ ഒരു ചുമട്ട് തൊഴിലാളിയാണ് അദ്ദേഹം. അതിനകത്ത് തൊഴിലാളികളെ ആക്ഷേപിക്കുന്ന അവർക്ക് മറുപടിയായിട്ട് ചുമട്ട് തൊഴിലാളിയായിട്ടുള്ള ജയൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഞങ്ങൾ കൂലികളാവാം, പക്ഷേ ഞങ്ങൾ ഒരിക്കലും തെണ്ടികളല്ല. ആ ഡയലോഗ് ഞാൻ ഓർക്കുന്നു 1980s ആ സിനിമ പുറത്തു വന്നത്. സിനിമ തിയേറ്ററിലാകെ വലിയ ഹർഷാരവങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ഡയലോഗായിരുന്നു ജയൻ്റേത്. സിബിമലയിൽ സംവിധാനം ചെയ്ത തനിയാവർത്തനം എന്ന സിനിമ, മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഭ്രാന്തനാക്കപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു. ആ സംഭവം ആ കുടുംബത്തിലുണ്ടാക്കുന്ന ദുരന്തം, ആ ദുരന്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗം അതിൻ്റെ അന്ത്യരംഗമാണ്. കവിയൂർ പൊന്നമ്മ എന്ന അമ്മ മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ ഭ്രാന്ത് പിടിച്ച അല്ലെങ്കിൽ ഭ്രാന്തനാക്കപ്പെട്ട കഥാപാത്രത്തിന് ഭക്ഷണത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തുന്ന ആ രംഗം ഒരിക്കലും മറക്കാനാവാത്ത ഹൃദയസ്പർശിയായ ഒരു രംഗമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.